ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി സി മിത്ര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ SCERT സ്കൂൾ ടെക്സ്റ്റ് 7ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ 6ാമത്തെ ചാപ്റ്റർ ആണ്, ഭൂപടങ്ങളുടെ പൊരുൾ തേടി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വിവിധ കാലഘട്ടങ്ങളിൽ മനുഷ്യൻ നടത്തിയ ചില സമുദ്രയാത്രകളെ കുറിച്ചുള്ള വിവരണങ്ങളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ഫസ്റ്റ് ക്രിസ്റ്റഫർ കൊളംബസ് ആണ്. 15ാം നൂറ്റാണ്ടില് റിപ്പബ്ലിക് ഓഫ് ജനോവ, ഇന്നത്തെ വടക്ക് പടിഞ്ഞാറൻ ഇറ്റലിയില് ജനിച്ചു. നാവികൻ, പര്യവേഷകൻ എന്നീ നിലകളിൽ പ്രശസ്തി ആർജിച്ച വ്യക്തിയാണ്. 15ാം നൂറ്റാണ്ടിൽ ജനിച്ച ആളായിരുന്നു ക്രിസ്റ്റഫർ കൊളംബസ്. അദ്ദേഹം റിപ്പബ്ലിക് ഓഫ് ജനോവ, ഇന്നത്തെ വടക്കു പടിഞ്ഞാറൻ ഇറ്റലിയാണ്, അവിടെയാണ് അദ്ദേഹം ജനിച്ചത്. പ്രകൃതി വിഭവങ്ങളാൽ സമൃദ്ധമായ ഇന്ത്യയെക്കുറിച്ച് കേട്ടറിഞ്ഞ് അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ഇന്ത്യയെ തേടിയുള്ള തന്റെ ആദ്യ കപ്പൽ യാത്ര AD 1492 നടത്തി. AD 1492 അദ്ദേഹം സമുദ്രയാത്ര നടത്തുന്നത്. ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടിയാണ്. ഈ യാത്രയിൽ വഴി അറിയാവുന്നതിനായി വലിയൊരു ഗോളം തുകൽ കൊണ്ട് പൊതിഞ്ഞ് അതില് സ്ഥലങ്ങൾ രേഖപ്പെടുത്തിയാണ് കൊളംബസും കൂട്ടരും സഞ്ചരിച്ചിരുന്നത്. അതിനു വേണ്ടിയിട്ട് അവര് വലിയൊരു ഗോളം, അത് തുകൽ കൊണ്ട് പൊതിഞ്ഞ് അതില് സ്ഥലങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവരും കൊളംബസും കൂട്ടരും സഞ്ചരിച്ചിരുന്നത്. നക്ഷത്രങ്ങളുടെ സ്ഥാനം അടയാളപ്പെടുത്തുന്നതിനായി ഇത്തരത്തിലുള്ള മറ്റൊരു ഗോളവും ഇവർ ഉപയോഗിച്ചിരുന്നു. നക്ഷത്രങ്ങളുടെ സ്ഥാനം അടയാളപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു ഗോളവും ഇവർ ഉപയോഗിച്ചിരുന്നു. എന്നാൽ കൊളംബസിന്റെ യാത്ര വഴി തെറ്റി ഇന്നത്തെ വടക്കേ അമേരിക്കൻ വൻകരയ്ക്ക് സമീപമുള്ള ചില ദ്വീപുകളിൽ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. അവർക്ക് വഴി തെറ്റി. അങ്ങനെ അവര് ഇന്നത്തെ വടക്കേ അമേരിക്കയിലെ വൻകരയ്ക്ക് സമീപമുള്ള ചില ദ്വീപുകളിലാണ് എത്തിച്ചേർന്നത്. വഴി കാട്ടാൻ കൃത്യമായ ഭൂപടങ്ങളോ മറ്റു സംവിധാനങ്ങളോ ഇല്ലാത്തതായിരുന്നു ഇതിന് കാരണം. ഇങ്ങനെ ഇവർക്ക് വഴി തെറ്റാൻ എന്താണ് കാരണം? കൃത്യമായ ഭൂപടങ്ങളോ മറ്റു സംവിധാനങ്ങളോ ഒന്നും അവരുടെ കയ്യിൽ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് വഴി തെറ്റിയത്. ഫെർഡിനാൻഡ് മെഗലൻ. മെഗലൻ 16ാം നൂറ്റാണ്ടില് യൂറോപ്പിലെ വടക്കൻ പോർച്ചുഗലിൽ ജനിച്ചു. യൂറോപ്പിലെ വടക്കൻ പോർച്ചുഗലിലാണ് ഫെർഡിനാൻഡ് മെഗലൻ ജനിച്ചത്. ലോകം ചുറ്റി സഞ്ചരിക്കുക എന്ന അടങ്ങാത്ത മോഹത്താൽ 1519 സെപ്റ്റംബറിൽ യൂറോപ്പിൽ നിന്ന് പോർച്ചുഗീസ് പരിവേഷകനായ മഗല്ലനും കൂട്ടരും കപ്പൽ യാത്ര ആരംഭിച്ചു. 1519 സെപ്റ്റംബറിൽ യൂറോപ്പിൽ നിന്നാണ് മഗല്ലനും കൂട്ടരും കപ്പൽ യാത്ര ആരംഭിച്ചത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ സഞ്ചരിച്ച് പസഫിക് സമുദ്രം പിന്നിട്ട് യൂറോപ്പിൽ തിരിച്ചെത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ സഞ്ചരിച്ചു, പിന്നെ പസഫിക് സമുദ്രത്തിലെത്തി, പിന്നീട് തിരിച്ച് യൂറോപ്പിൽ എത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. വൻകരകളുടെ സ്ഥാനം അറിയുന്നതിനായിട്ട് 16ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഭൂപടങ്ങൾ ഇവർ ഉപയോഗിച്ചിരുന്നു. 16ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഭൂപടങ്ങളാണ് ഇവര് വഴി അറിയുന്നതിന് വേണ്ടിയിട്ട്, വൻകരകളുടെ സ്ഥാനം അറിയുന്നതിനായിട്ടൊക്കെ ഉപയോഗിച്ചത്. എന്നാൽ യാത്ര വർഷങ്ങൾ നീണ്ടതോടെ കപ്പലിൽ കലഹങ്ങളായി. പസഫിക് സമുദ്രം പിന്നിട്ട് ഫിലിപ്പൈൻസ് ദ്വീപ സമൂഹത്തിലെത്തിയ ഇവര് അവിടുത്തെ മക്ടാൻ ദ്വീപവാസികളുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുകയും ഈ പോരാട്ടത്തിൽ മെഗലൻ കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെ അവര് പസഫിക് സമുദ്രം പിന്നിട്ട് ഫിലിപ്പൈൻസ് ദ്വീപ സമൂഹത്തിൽ എത്തി. അവിടെ എത്തി അവരെ മക്ടാൻ എന്ന് പറയുന്ന ദ്വീപ് വാസികളുമായിട്ട് അവർ യുദ്ധത്തിൽ ഏർപ്പെട്ടു. മക്ടാൻ എന്ന ദ്വീപവാസികളുമായിട്ട് അവര് യുദ്ധത്തിൽ ഏർപ്പെടുകയും ഈ പോരാട്ടത്തിൽ മെഗലൻ കൊല്ലപ്പെടുകയും ചെയ്തു. കപ്പലിൽ ബാക്കിയായവര് 1522 സെപ്റ്റംബറിൽ യൂറോപ്പിൽ തിരിച്ചെത്തുകയാണ് ഉണ്ടായത്. 1519 പോയവരാണ് അവര് 1522 യൂറോപ്പിൽ തിരിച്ചെത്തിയത്. വിശദമായ ഭൂപടങ്ങളോ വഴി അറിയുവാനുള്ള മറ്റു സൗകര്യങ്ങളോ ഇല്ലാതിരുന്ന അക്കാലത്ത് ഇവർക്ക് ലോകം ചുറ്റി സഞ്ചരിക്കുന്നതിന് ഏകദേശം 3 വർഷം വേണ്ടി വന്നു. 3 വർഷം കൊണ്ടാണ് അവര് ലോകം ചുറ്റി സഞ്ചരിച്ചത്. ലഫ്റ്റനന്റ് കമാൻഡർ അഭിലാഷ് ടോമി. ഇന്ത്യൻ നാവികനായ അഭിലാഷ് ടോമി കേരളത്തിലെ എറണാകുളം ജില്ലയിലുള്ള തൃപ്പൂണിത്തുറയിൽ ജനിച്ചു. തൃപ്പൂണിത്തുറയിലാണ് അഭിലാഷ് ടോമി ജനിച്ചത്. 2012 നവംബറിൽ സമുദ്രമാർഗം ലോകം ചുറ്റി സഞ്ചരിക്കുവാൻ മുംബൈയിൽ നിന്ന് യാത്ര തിരിച്ചു. 2012 നവംബറിലാണ് അദ്ദേഹം സമുദ്രമാർഗം ലോകം ചുറ്റി സഞ്ചരിക്കുവാൻ വേണ്ടി മുംബൈയിൽ നിന്ന് യാത്ര തിരിച്ചത്. സമുദ്രത്തിലെ പലവിധങ്ങളായ തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് ലോകം ചുറ്റി 2013 മാർച്ച് 31 മുംബൈയിൽ തിരിച്ചെത്തി. 2013 മാർച്ച് 31 അദ്ദേഹം തിരിച്ചെത്തുകയും ചെയ്തു.
കൃത്യമായ ഭൂപടങ്ങളുടെയും ആധുനിക ഉപകരണങ്ങളുടെയും സഹായത്താലാണ് വഴി തെറ്റാതെ ഏകദേശം 150 ദിവസം കൊണ്ട് ഭൂമിയെ ചുറ്റിവരാൻ അദ്ദേഹത്തിന് ആയത്. ഏകദേശം 150 ദിവസം എടുത്തു അദ്ദേഹം ഭൂമിയെ ചുറ്റിവരാൻ. അതെന്തുകൊണ്ടായിരുന്നു? അത് ആധുനിക ഉപകരണങ്ങളും അതുപോലെ കൃത്യമായ ഭൂപടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വഴിയൊന്നും തെറ്റാണ്ട് അദ്ദേഹം 150 ദിവസം കൊണ്ട് ഭൂമിയെ ചുറ്റിവരാൻ സാധിച്ചത്. മറ്റു രണ്ടുപേരുടെയും, അതായത് കൊളംബസിന്റെയും മകലിന്റെയും ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കിനും അവരുടെ കയ്യിൽ കൃത്യമായ ഭൂപടങ്ങളോ ആധുനിക സംവിധാനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് ഒരുപാട് വർഷങ്ങൾ വേണ്ടി വന്നു ഭൂമിയെ ചുറ്റിവരാനും. അവർക്ക് വഴി തെറ്റുകയും ഒക്കെ ചെയ്തു. എന്നാൽ കൃത്യമായ ഭൂപടങ്ങളും അതുപോലെ ആധുനിക ഉപകരണങ്ങളുടെ എല്ലാ സഹായത്തോടെ അഭിലാഷ് ടോമി ഭൂമിയെ ചുറ്റിവരാൻ ഏകദേശം 150 ദിവസം കൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭൂപടങ്ങളുടെ പ്രാധാന്യം. ഭൂമിശാസ്ത്രകാരന്റെ പ്രധാന ഉപകരണമാണ് ഭൂപടം. ഭൂമിശാസ്ത്രകാരന്റെ പ്രധാന ഉപകരണം എന്താണ്? ഭൂപടമാണ്. നിങ്ങളുടെ ക്ലാസ് മുറി, സ്കൂൾ പരിസരം, നിങ്ങൾ താമസിക്കുന്ന പ്രദേശം എന്നിവ ഒരു കടലാസിൽ ചിത്രീകരിക്കാൻ കഴിയും. ഇതുപോലെ ഭൗമോപരിതലത്തിലെ എല്ലാ പ്രദേശങ്ങളെയും ചിത്രീകരിക്കാവുന്നതാണ്. ഭൂപ്രദേശങ്ങളുടെ ഇത്തരത്തിലുള്ള ചിത്രീകരണത്തെയാണ് ഭൂപടങ്ങൾ എന്ന് വിളിക്കുന്നത്. ഭൂപ്രദേശങ്ങളുടെ ഇത്തരത്തിലുള്ള ചിത്രീകരണത്തെയാണ് ഭൂപടങ്ങൾ എന്ന് വിളിക്കുന്നത്. ഭൂപടങ്ങൾ എന്നാണ് വിളിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഭൂപടങ്ങൾ ഉപയോഗിച്ചിരുന്നതായി കരുതപ്പെടുന്നു. എന്നാൽ അവ ഇന്നത്തേതുപോലെ വ്യക്തവും കൃത്യവുമായ ഭൂപടങ്ങളായിരുന്നില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഭൂപടങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്നുണ്ട്. എന്നാൽ അത് ഇന്നത്തേതുപോലെയുള്ള വ്യക്തവും കൃത്യവുമായിട്ടുള്ള ഭൂപടങ്ങളൊന്നും ആയിരുന്നില്ല അത്. ഭൂമിയുടെ വിശദമായ വിവരങ്ങൾ ലഭ്യമാകുന്ന ഭൂപടങ്ങള് ആധുനിക ലോകത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയിരിക്കുന്നു. ഇന്ന് വിവിധങ്ങളായ ഭൂപടങ്ങൾ ഒട്ടനവധി മേഖലകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഭൂപടങ്ങളുടെ ചരിത്രം. 15ഉം 16ഉം നൂറ്റാണ്ടുകളിൽ നിലവിലുണ്ടായിരുന്ന ഭൂപടങ്ങൾ കൃത്യമായ സ്ഥാനനിർണയത്തിനോ ദിക്ക് നിർണയത്തിനോ സഹായിക്കുന്നവയായിരുന്നില്ല. 15ഉം 16ഉം നൂറ്റാണ്ടുകളിൽ ഉണ്ടായിരുന്ന ഭൂപടങ്ങൾ കൃത്യമായ സ്ഥാനനിർണയത്തിനോ ദിക്ക് നിർണയത്തിനോ സഹായിക്കുന്നവയായിരുന്നില്ല. അതിനാലാണ് കൊളംബസ്, മഗല്ലൻ തുടങ്ങിയവരുടെ സമുദ്രയാത്രകൾ വഴിതെറ്റാനും ദൈർഘ്യമേറാനും ഇടയായത്. അതൊരു അന്ന് 15ലും 16ആം നൂറ്റാണ്ടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഭൂപടങ്ങൾക്ക് കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കാനോ ദിക്ക് നിർണ്ണയിക്കാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് കൊളംബസും മഗല്ലനും ഇവരുടെയൊക്കെ സമുദ്രയാത്രകൾ നമ്മൾ കണ്ടു അവർക്ക് വഴി തെറ്റുകയും അതുപോലെ തന്നെ അവർക്ക് അവരുടെ ആ ഒരു യാത്രയ്ക്ക് ഒരുപാട് ദൈർഘ്യമേറുകയും ചെയ്തത് അതുകൊണ്ടൊക്കെയാണ്. വിവിധ കാലഘട്ടങ്ങളിൽ ഭൂപടങ്ങളിൽ ഉണ്ടായ മാറ്റങ്ങളാണ് ചിത്രം 1 മുതൽ 6 വരെ കൊടുത്തിരിക്കുന്നത്. നോക്കാം എന്തൊക്കെയാണെന്ന്. ഒന്നാമത്തേത് മെസോപ്പൊട്ടോമിയൻ ഭൂപടമാണ്. മെസോപ്പൊട്ടോമിയൻ ഭൂപടമാണ് ചിത്രം 1 കൊടുത്തിരിക്കുന്നത്. കളിമൺ ഫലകത്തിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടാമത്തത് അനാക്സിമാൻഡർ വരച്ചതെന്ന് കരുതുന്ന ലോക ഭൂപട മാതൃകയാണ് കൊടുത്തിരിക്കുന്നത്. അനാക്സിമാൻഡർ വരച്ചു എന്ന് കരുതുന്ന ലോക ഭൂപടത്തിന്റെ മാതൃകയാണ് ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ചിത്രം 3 കൊടുത്തിരിക്കുന്നത് ഹിപ്പാർക്കസ് നിർമ്മിച്ച ലോക ഭൂപടമാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത്. 4 കൊടുത്തിരിക്കുന്നത് ടോളമി നിർമ്മിച്ച ലോക ഭൂപടമാണ്. ടോളമി നിർമ്മിച്ച ലോക ഭൂപടമാണ് 4 കൊടുത്തിരിക്കുന്നത്. 5 കൊടുത്തിരിക്കുന്നത് എന്താണ്? അത് മെർക്കാറ്റർ തയ്യാറാക്കിയ ലോക ഭൂപടമാണ്. 5 കൊടുത്തിരിക്കുന്നത്. 6 കൊടുത്തിരിക്കുന്നത് ഒർട്ടീലിയസ് തയ്യാറാക്കിയ ലോക ഭൂപടമാണ് ഈ ഒരു 6ാമത്തെ ചിത്രം. മനുഷ്യ സംസ്കാരത്തോളം പഴക്കമുള്ളതാണ് ഭൂപടങ്ങളുടെ ചരിത്രവും എന്ന് കരുതപ്പെടുന്നു. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് മെസോപ്പൊട്ടോമിയയില് കളിമണ്ണിൽ നിർമ്മിച്ച ചുട്ടെടുത്ത ഫലകങ്ങളാണ് ഇന്ന് വരെ കണ്ടെത്തിയവയിൽ ഏറ്റവും പഴക്കമേറിയ ഭൂപടങ്ങൾ. ഏറ്റവും പഴക്കമേറിയ ഭൂപടം എന്ന് കണ്ടെത്തിയിട്ടുള്ളത് 5000 വർഷങ്ങൾക്ക് മുമ്പ് മെസോപ്പൊട്ടോമിയയില് കളിമണ്ണിൽ നിർമ്മിച്ച ചുട്ടെടുത്ത ഫലകങ്ങളാണ് ഇന്ന് വരെ കണ്ടെത്തിയവയിൽ ഏറ്റവും പഴക്കമേറിയ ഭൂപടങ്ങൾ. ഇവയിൽ വളരെ ചെറിയ പ്രദേശങ്ങളിലെ സവിശേഷതകൾ കാണിക്കാൻ സഹായിക്കുന്ന പ്രത്യേകതരം വരകളും ചിഹ്നങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു കളിമണ്ണിൽ തീർത്ത ആ കളിമണ്ണിൽ നിർമ്മിച്ച ചുട്ടെടുത്ത ഫലകങ്ങളായിരുന്നു ആദ്യകാലങ്ങളിൽ, അതായത് 5000 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന മെസോപ്പൊട്ടോമിയയിൽ ഉപയോഗിച്ചിരുന്ന ഭൂപടങ്ങളാണത്. അവയില് ചെറിയ പ്രദേശങ്ങളിലെ സവിശേഷതകളെ കാണിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകതരം വരകളും ചിഹ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യ ഭൂപടം വരച്ചതായി കരുതപ്പെടുന്ന ഗ്രീക്ക് തത്വചിന്തകൻ അനാക്സിമാൻഡറുടെ കാലഘട്ടത്തിലെ ഭൂപടങ്ങള് തുകലിലും വെങ്കല ഫലകങ്ങളിലുമാണ് തയ്യാറാക്കിയിരുന്നത്. ആദ്യ ഭൂപടം വരച്ചിരുന്നതായിട്ട് കരുതപ്പെടുന്നത് ആരാണ്? അത് ഗ്രീക്ക് തത്വചിന്തകനായ അനാക്സിമാൻഡർ ആണ്.
ആദ്യ ഭൂപടം വരച്ചതായിട്ട് കരുതപ്പെടുന്നത് അനാക്സിമാൻഡർ ആണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലെ ഭൂപടങ്ങള് തുകലിലും വെങ്കല ഫലകങ്ങളിലുമാണ് തയ്യാറാക്കിയിരുന്നത്. തുകലിലും വെങ്കല ഫലകങ്ങളിലുമായിരുന്നു അനാക്സിമാൻഡറുടെ കാലഘട്ടത്തിലെ ഭൂപടങ്ങള് തയ്യാറാക്കിയിരുന്നത്. ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞനായ ഇറാത്തോസ്തനീസിന്റെ കണ്ടുപിടുത്തങ്ങളും ഹിപ്പാർക്കസ്, ടോളമി എന്നീ ജ്യോതിശാസ്ത്രജ്ഞരുടെ സംഭാവനകളും ഭൂപട നിർമ്മാണത്തിന് കൂടുതൽ സഹായകമായി. ഇറാത്തോസ്തനീസ് ഗണിതശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളും അതേപോലെ തന്നെ ഹിപ്പാർക്കസ്, ടോളമി എന്നീ ജ്യോതിശാസ്ത്രജ്ഞന്മാരുടെ സംഭാവനകളും ഭൂപട നിർമ്മാണത്തിന് കൂടുതൽ സഹായകമായി. കൊളംബസ്, മഗല്ലൻ മുതലായ നാവികരുടെയും പര്യവേഷകരുടെയും ലോകയാത്രകളും വ്യക്തവും കൃത്യവുമായ ഭൂപട നിർമ്മാണത്തിന് വഴിതെളിച്ചു. കൊളംബസും മഗല്ലനും ഇവരുടെ ലോകയാത്രകളും വ്യക്തവും കൃത്യവുമായ ഭൂപട നിർമ്മാണത്തിന് വഴിതെളിച്ചു. ആദ്യ ഭൂപടം വരച്ചത് ഗ്രീക്ക് തത്വചിന്തകനായിരുന്ന അനാക്സിമാൻഡർ ആണ് ആദ്യത്തെ ഭൂപടം വരച്ചതെന്ന് കരുതപ്പെടുന്നു. ഗ്രീക്ക് തത്വചിന്തകനായ അനാക്സിമാൻഡർ ആണ് ആദ്യ ഭൂപടം വരച്ചത് എന്ന് കരുതപ്പെടുന്നു. അനാക്സിമാൻഡർ അദ്ദേഹമാണ് ആദ്യ ഭൂപടം വരച്ചതെന്ന് കരുതപ്പെടുന്നത്. BC 610 ഏഷ്യ മൈനറിലെ മിലിറ്റൈസിയിലാണ് അദ്ദേഹം ജനിച്ചത്. BC 610 അദ്ദേഹം ജനിക്കുന്നത്. എവിടെയാണ്? ഏഷ്യ മൈനറിലെ മിലിറ്റൈസിയിലാണ് അനാക്സിമാൻഡർ ജനിച്ചത്. ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന മെർക്കാറ്ററും ആദ്യമായി വിവിധ ഭൂപടങ്ങൾ ചേർത്ത് അറ്റ്ലസ് തയ്യാറാക്കിയ എബ്രഹാം ഒർട്ടേലിയസും ആധുനിക ഭൂപട നിർമ്മാണത്തിന് പുതിയ കാഴ്ചപ്പാടുകൾ നൽകിയവരാണ്. ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് ആരാണ്? ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് മെർക്കാറ്റർ ആണ്. ആദ്യമായി വിവിധ ഭൂപടങ്ങൾ ചേർത്ത് അറ്റ്ലസ് തയ്യാറാക്കിയത് ആരായിരുന്നു? അത് എബ്രഹാം ഒർട്ടേലിയസ് ആണ്. അറ്റ്ലസ് എന്താണ്? അറ്റ്ലസ് വിവിധ ഭൂപടങ്ങൾ ചേർത്ത് വെക്കുന്ന ഒരു ബുക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ വിവിധ ഭൂപടങ്ങൾ ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ് അറ്റ്ലസ് എന്ന് പറയുന്നത്. ആ അറ്റ്ലസ് തയ്യാറാക്കിയത് ആരാണ്? അത് എബ്രഹാം ഒർട്ടേലിയസ് ആണ്. ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് ആരാണ്? അത് മെർക്കാറ്റർ ആണ്. എന്നാൽ ആദ്യമായിട്ട് ഭൂപടം വരച്ചത് ആരായിരുന്നു? അത് അനാക്സിമാൻഡർ ആണ്. അനാക്സിമാൻഡർ ആണ് ആദ്യമായിട്ട് ഭൂപടം വരച്ചത്. ആധുനിക ഭൂപടത്തിന്റെ പിതാവ് മെർക്കാറ്റർ ആണ്. അറ്റ്ലസ് തയ്യാറാക്കിയത് ആരാണ്? അത് എബ്രഹാം ഒർട്ടേലിയസ് ആണ്. ഇവര് ആധുനിക ഭൂപട നിർമ്മാണത്തിന് പുതിയ കാഴ്ചപ്പാടുകൾ നൽകിയവരാണ്. ആധുനിക ഭൂപട ശാസ്ത്രത്തിന്റെ വളർച്ചയിൽ ഗ്രീക്ക്, റോമൻ, അറബ്, ഇന്ത്യൻ ഭൂമിശാസ്ത്രകാരന്മാരുടെ സംഭാവനകൾ ഏറെ വിലപ്പെട്ടതാണ്. ഭൂപടങ്ങളുടെ ചരിത്രം കളിമൺ ഫലകങ്ങളിൽ തുടങ്ങി ഇന്ന് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ ഭൂപടങ്ങൾ വരെ എത്തി നിൽക്കുന്നു. അതിവേഗം പുരോഗതിയിലേക്ക് കുതിക്കുന്ന ലോകത്ത് ഭൂപടങ്ങളും കാലത്തിനൊത്തു മാറിയിട്ടുണ്ട്. കമ്പ്യൂട്ടറുകളുടെയും മറ്റും സഹായത്താല് ഭൂപ്രദേശങ്ങളുടെ കൃത്യമായ സ്ഥാനം, ത്രിമാന ദൃശ്യങ്ങള് ഇവയൊക്കെ ഒരു മൗസ് ക്ലിക്കിൽ തന്നെ സ്ക്രീനിൽ തെളിയുന്ന തരത്തിലേക്ക് ഇന്ന് ഭൂപട നിർമ്മാണം വളർന്നിരിക്കുന്നു. ഇനി ഭൂപടശാസ്ത്രം. കാർട്ടോഗ്രാഫി, കാർട്ടെ, ഗ്രാഫിക് എന്നീ ഫ്രഞ്ച് പദങ്ങളിൽ നിന്നാണ് കാർട്ടോഗ്രാഫി എന്ന ഇംഗ്ലീഷ് പദം രൂപം കൊണ്ടിരിക്കുന്നത്. ഫ്രഞ്ച് പദമാണിത്. കാർട്ടെ, ഗ്രാഫിക് എന്നീ ഫ്രഞ്ച് പദങ്ങളിൽ നിന്നാണ് കാർട്ടോഗ്രാഫി എന്ന ഇംഗ്ലീഷ് പദം രൂപം കൊണ്ടിരിക്കുന്നത്. കാർട്ടെ എന്നതിന് ഭൂപടം എന്നും ഗ്രാഫിക് എന്നതിന് വരയ്ക്കുക എന്നുമാണ് അർത്ഥം. കാർട്ടെ എന്ന് പറഞ്ഞാൽ ഭൂപടം എന്നാണ്. ഗ്രാഫിക് എന്ന് പറഞ്ഞാൽ വരയ്ക്കുക എന്നുമാണ് അർത്ഥം. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂപടശാസ്ത്രം അഥവാ കാർട്ടോഗ്രാഫി. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് ഭൂപടശാസ്ത്രം അഥവാ കാർട്ടോഗ്രാഫി. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളിനെ കാർട്ടോഗ്രാഫർ എന്ന് വിളിക്കുന്നു. ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളിനെ കാർട്ടോഗ്രാഫർ എന്നാണ് വിളിക്കുന്നത്. രേഖാചിത്രവും പ്ലാനും. ചിത്രം എയിൽ നൽകിയിരിക്കുന്നത് രാമുവിന്റെ സ്കൂളിലേക്കുള്ള വഴി ചിത്രീകരിക്കുന്ന രേഖാചിത്രമാണ്. ഈ ചിത്രം എ ആണിത്. അത് രാമുവിന്റെ സ്കൂളിലേക്കുള്ള വഴി ചിത്രീകരിക്കുന്ന രേഖാചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മറ്റൊരു സ്കൂളിൽ പഠിക്കുന്ന സുഹൃത്തായ ഗോപുവിന് രാമുവിന്റെ സ്കൂളിൽ എത്താനുള്ള വഴിയാണ് ചിത്രത്തിൽ രാമു വരച്ചു ചേർത്തത്. മറ്റൊരു സുഹൃത്താണ് ഗോപു. ഗോപുവിന് രാമുവിന്റെ സ്കൂളിൽ എത്തണം, അതിനുള്ള വഴിയാണ് രാമു ഈ ചിത്രത്തിൽ വരച്ചിരിക്കുന്നത്. ചിത്രം ബിയിലേതുപോലെ, ഇതാണ് ചിത്രം ബി. ബിയിലേതുപോലെ ദൂരം മനസ്സിലാക്കാനായി കൃത്യമായ അളവുകളോ ദിക്ക് സൂചിപ്പിക്കുന്ന വിവരങ്ങളോ ഒന്നും തന്നെ ചിത്രത്തിലില്ല. ഇവിടെ തോത് 1 സെന്റിമീറ്ററിന് 10 മീറ്റർ ഇങ്ങനെയൊക്കെയുള്ള ദിക്കുകളോ സൂചകങ്ങളോ ഒന്നും തന്നെ ഇതിൽ കൊടുത്തിട്ടില്ല, ഈ ഒരു ചിത്രത്തിൽ കൊടുത്തിട്ടില്ല. എന്നിരുന്നാലും ഈ ചിത്രം ഉപയോഗിച്ച് കൂട്ടുകാരനായ ഗോപുവിനെ രാമുവിന്റെ സ്കൂളിൽ എത്തിക്കുന്നതിൽ രാമു വിജയിച്ചു. ഗോപു അങ്ങനെ രാമുവിന്റെ സ്കൂളിൽ എത്തി. ഇത്തരത്തില്
വളരെ കുറച്ച് സവിശേഷതകൾ മാത്രം ഉൾപ്പെടുത്തി ഒരാളുടെ ഓർമ്മയിൽ നിന്നോ ഒരു പ്രദേശത്തെ നോക്കിക്കണ്ടോ വരച്ചെടുക്കുന്ന ചിത്രങ്ങളാണ് രേഖാചിത്രങ്ങൾ. ഇത്തരത്തില് വളരെ കുറച്ച് സവിശേഷതകൾ മാത്രം ഉൾപ്പെടുത്തി ഒരാളുടെ ഓർമ്മയിൽ നിന്നോ ഒരു പ്രദേശത്തെ നോക്കിക്കണ്ടോ വരച്ചെടുക്കുന്ന ചിത്രങ്ങളെയാണ് രേഖാചിത്രങ്ങൾ എന്ന് പറയുന്നത്. ഒരു പ്രദേശത്തിലെ വിവരങ്ങളെ സംബന്ധിച്ച കൃത്യമായ അളവുകൾ, അവയുടെ സ്ഥാനം എന്നിവ തിട്ടപ്പെടുത്തി തോതിന്റെയും ദിക്കിന്റെയും അടിസ്ഥാനത്തിലാണ് പ്ലാനുകൾ തയ്യാറാക്കുന്നത്. പ്ലാനുകൾ എന്താണ്? അത് ഒരു പ്രദേശത്തിലെ വിവരങ്ങളെ സംബന്ധിച്ച് കൃത്യമായ അളവുകൾ, അവയുടെ സ്ഥാനം എന്നിവ തിട്ടപ്പെടുത്തി തോതിന്റെയും ദിക്കിന്റെയും അടിസ്ഥാനത്തിലാണ് പ്ലാനുകൾ വരയ്ക്കുന്നത്. നമ്മൾ കണ്ട ചിത്രത്തില് ചിത്രം ബിയിൽ നൽകിയിരിക്കുന്നത് രാമുവിന്റെ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ പ്ലാൻ ആണ് ആ കൊടുത്തിരിക്കുന്നത്. ഇനി എന്താണ് രേഖാചിത്രങ്ങൾ? വളരെ കുറച്ച് സവിശേഷതകൾ മാത്രം ഉൾപ്പെടുത്തി ഒരാളുടെ ഓർമ്മയിൽ നിന്നോ അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെ നോക്കിക്കണ്ടോ വരച്ചെടുക്കുന്ന ചിത്രങ്ങളെയാണ് രേഖാചിത്രങ്ങൾ എന്ന് പറയുന്നത്. പ്ലാനുകൾ എന്താണ്? ഒരു പ്രദേശത്തിലെ വിവരങ്ങൾ സംബന്ധിച്ച് കൃത്യമായ അളവുകൾ, അവയുടെ സ്ഥാനം എന്നിവ തിട്ടപ്പെടുത്തി തോതിന്റെയും ദിക്കിന്റെയും അടിസ്ഥാനത്തിലാണ് പ്ലാനുകൾ വരയ്ക്കുന്നത്. ഭൂപടത്തിലെ അവശ്യ ഘടകങ്ങൾ. ഭൂപടങ്ങൾക്ക് ഉണ്ടാകേണ്ട അവശ്യ ഘടകങ്ങൾ അടയാളപ്പെടുത്തിയ ഭൂപടമാണിത്. ഈ ഒരു ഭൂപടമാണ്. ഇതിനകത്ത് അവശ്യ ഘടകങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ABCDEF എന്നിങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്നവയാണ് ഭൂപടങ്ങളുടെ അവശ്യ ഘടകങ്ങൾ. നമുക്ക് നോക്കാം എന്തൊക്കെയാണതെന്ന്. A സൂചിപ്പിക്കുന്നത് തലക്കെട്ടിനെയാണ്. ഇതാണ് A. എന്താണ്? അത് തലക്കെട്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. B തോതാണ്. B ഇതാണ്. ഇത് തോതാണ്. ഇത് തോതാണ്. C എന്താണത്? അത് ദിക്കാണ്. C ഇത് ദിക്കാണ്. ദിക്ക് പറഞ്ഞിരിക്കുന്നതാണിത്. ഇനി D എന്താണ്? അക്ഷാംശീയ രേഖാംശീയ സ്ഥാനമാണ്. D ഇത് അക്ഷാംശീയ രേഖാംശീയ സ്ഥാനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. E എന്താണ്? അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളുമാണ്. ഈല് അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളുമാണ് ഈല് കൊടുത്തിരിക്കുന്നത്. നിറങ്ങളും ചിഹ്നങ്ങളും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി F ൽ എന്താണ്? സൂചികയാണ്. ഇതാണ് F. സൂചികയാണ് ഈ കൊടുത്തിരിക്കുന്നത്. തലക്കെട്ട്. ഭൂപടത്തിൽ ചിത്രീകരിച്ചിരിക്കുന്ന പ്രദേശങ്ങൾ ഏതെന്നും ഭൂപടത്തിന്റെ ഉള്ളടക്കം എന്തെന്നും തലക്കെട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ഭൂപടത്തിൽ ചിത്രീകരിച്ചിരിക്കുന്ന പ്രദേശങ്ങൾ ഏതെന്നും ഭൂപടത്തിന്റെ ഉള്ളടക്കം എന്താണ് എന്നും തലക്കെട്ടിലാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇവ പൊതുവെ ഭൂപടങ്ങളുടെ മുകൾ ഭാഗത്ത് കാണിച്ചിരിക്കും. ഭൂപടങ്ങളുടെ മുകളിലായിട്ടാണ് തലക്കെട്ട് കൊടുക്കുന്നത്. ഇനി തോത് എന്താണ്? ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം ഭൂപടത്തിൽ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ആനുപാതിക അകലമാണ് തോത്. ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം. ഭൂമിയിൽ റിയൽ ആയിട്ട് രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള ഒരു അകലം ഉണ്ടായിരിക്കും. അതേ അകലം നമുക്ക് ഭൂപടത്തിൽ ചിത്രീകരിക്കാൻ സാധിക്കത്തില്ല. അതിന് ആനുപാതികമായിട്ടൊരു അകലമായിരിക്കും നമ്മൾ ഭൂപടത്തിൽ ചിത്രീകരിക്കാൻ വേണ്ടി എടുക്കുന്നത്. ഇതിനെയാണ് തോത് എന്ന് പറയുന്നത്. തോത് ഉപയോഗിച്ച് മാത്രമേ ഭൂപടങ്ങൾ നിർമ്മിക്കാൻ സാധിക്കൂ. ഇതിലൂടെ വലിയ ഭൂപ്രദേശങ്ങൾ ആവശ്യാനുസരണം കൃത്യതയോടെ ചെറുതാക്കി വരയ്ക്കാൻ സാധിക്കുന്നു. തോത് ഉപയോഗിച്ച് മാത്രമേ ഭൂപടങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിലൂടെ വലിയ ഭൂപ്രദേശങ്ങൾ ആവശ്യാനുസരണം കൃത്യതയോടെ ചെറുതാക്കി വരയ്ക്കാൻ സാധിക്കുന്നു. മാത്രമല്ല ഭൂപടത്തിലെ വിവിധ സ്ഥലങ്ങൾ തമ്മിലുള്ള യഥാർത്ഥ ദൂരം കണക്കാക്കാൻ തോത് ഉപയോഗപ്പെടുത്തുന്നു. വിവിധ സ്ഥലങ്ങൾ തമ്മിലുള്ള യഥാർത്ഥ ദൂരം കണക്കാക്കാനും തോത് ഉപയോഗപ്പെടുത്തുന്നു. ഭൂപടങ്ങളിലെ തോതുകൾ പലവിധം. പ്രസ്താവനാ രീതി, ഭിന്നക രീതി, രേഖാരീതി. ഇത് മൂന്നും പഠിച്ചു വെക്കുക. പ്രസ്താവനാ രീതി, ഭിന്നക രീതി, രേഖാരീതി എന്നീ മൂന്ന് വിധത്തില് ഭൂപടങ്ങളില് തോതുകൾ രേഖപ്പെടുത്താം. എന്നീ മൂന്ന് വിധത്തിലാണ് ഭൂപടങ്ങളില് തോതുകൾ രേഖപ്പെടുത്തുന്നത്. അതിൽ പ്രസ്താവനാ രീതിയിൽ ഉദാഹരണം കൊടുത്തിരിക്കുന്നത് 1 സെന്റിമീറ്ററിന് 10 കിലോമീറ്റർ ആണ്. 1 സെന്റിമീറ്ററിന് 10 കിലോമീറ്റർ ആണ്. അതായത് ഇത്ര സെന്റിമീറ്റർ എന്ന് പറയുന്നത് ആ ഭൂപടത്തില് ഇത്ര ഏരിയയെ കുറിച്ചാണ് എന്ന് പ്രസ്താവനയിലൂടെ മാപ്പിൽ വ്യക്തമാക്കുകയാണ്. ഇത്ര സെന്റിമീറ്റർ എന്ന് പറയുന്നത് ആ ഭൂപടത്തില് ഇത്ര ഏരിയയെ കുറിക്കുന്നതാണ് എന്ന് പ്രസ്താവനയിലൂടെ മാപ്പിൽ വ്യക്തമാക്കുന്നതാണ് പ്രസ്താവനാ രീതി. അടുത്തത് ഭിന്നക രീതിയാണ്. ഭിന്നക രീതിയിൽ ഉദാഹരണം കൊടുത്തിരിക്കുന്നത് 1:10 ലക്ഷം, 1:10 lakh എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് എക്സാമ്പിൾ ആയിട്ട്. മാപ്പിലെ ഒരു ദൂരവും ഭൂമിയിലെ ഒരു ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലമാണിത്. മാപ്പിലെ ഒരു ദൂരവും ഭൂമിയിലെ ഒരു ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലമാണിത്. റേഷ്യോയിലോ ഫ്രാക്ഷനിലോ ഒക്കെ ഇത് കൊടുക്കാം. ഇതാണ് ഭിന്നക രീതി. ഇനി രേഖാരീതിയാണ്. അത് ഭൂപടങ്ങൾ വലുതാക്കുകയോ ചെറുതാക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിൽ രേഖാരീതിയിൽ കാണിച്ചിട്ടുള്ള തോതും ആനുപാതികമായിട്ട്
മാറുന്ന രീതിയാണ് രേഖാരീതി. ഭൂപടങ്ങൾ വലുതാക്കുകയോ ചെറുതാക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിന്റെ രേഖാരീതിയിൽ കാണിച്ചിട്ടുള്ള തോതുകൾ, അതിന്റെ രേഖാരീതിയിൽ തോതുകളുണ്ട്, അതും അതിന്റെ ആനുപാതികമായിട്ട് മാറുന്നു. ഈ ഒരു രീതിയാണ് രേഖാരീതി എന്ന് പറയുന്നത്. അങ്ങനെ 3 തരത്തിലുള്ള തോതുകളാണ് പ്രസ്താവന രീതിയിൽ: ഭിന്നക രീതി, രേഖാരീതി. അടുത്തത് ദിക്കാണ്. ഭൂപടങ്ങളിലെ മറ്റൊരു പ്രധാന ഘടകമാണ് ദിക്ക്. വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നിവയാണ് പ്രധാനപ്പെട്ട 4 ദിക്കുകളാണിത്. ദിക്കുകൾ കണ്ടെത്തുന്നതിനുള്ള ഉപകരണമാണ് വടക്കുനോക്കിയന്ത്രം. വടക്കുനോക്കിയന്ത്രമാണ് ദിക്കുകൾ കണ്ടെത്തുന്നതിനുള്ള ഉപകരണം. ഈ ഒരു ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നതാണ്. പ്രധാന ദിക്കുകളെ വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെ 4 ഉപദിക്കുകളായിട്ട് തിരിക്കാം. പ്രധാന ദിക്കുകൾ ഏതാണ്? വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറാണ്. ഇവയെ വടക്ക് കിഴക്ക് എന്നും തെക്ക് കിഴക്ക് എന്നും തെക്ക് പടിഞ്ഞാറ് എന്നും വടക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെ 4 ഉപദിക്കുകളായിട്ട് തിരിക്കാം. ഈ ഒരു ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നതാണ് വടക്ക്, തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. ഇത് വടക്ക് പടിഞ്ഞാറ്, ഇത് വടക്ക് കിഴക്ക്, ഇത് തെക്ക് പടിഞ്ഞാറ്, ഇത് തെക്ക് കിഴക്ക്. ഭൂപടങ്ങളിൽ സ്ഥലങ്ങളുടെ കൃത്യമായ സ്ഥാനം മനസ്സിലാക്കുന്നതിന് ദിക്കുകൾ അനിവാര്യമാണ്. ഭൂപടങ്ങളില് സ്ഥാനങ്ങളുടെ കൃത്യമായ സ്ഥാനം മനസ്സിലാക്കുന്നതിന് ദിക്കുകൾ അനിവാര്യമാണ്. അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും. ഗ്ലോബിലും ഭൂപടങ്ങളിലും കുറുകെ വരച്ചിരിക്കുന്ന രേഖകളാണ് അക്ഷാംശ രേഖകൾ. കുറുകെ വരച്ചിരിക്കുന്ന രേഖകളാണ് അക്ഷാംശ രേഖകൾ. ഗ്ലോബിന്റെ നേർമധ്യത്തായി വരച്ചിരിക്കുന്ന അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. ഇതാണ് ഭൂമധ്യരേഖ. 0 ഡിഗ്രി അക്ഷാംശമാണിത്. 0 ഡിഗ്രി അക്ഷാംശമാണ് ഭൂമധ്യരേഖ. ഭൂമധ്യരേഖയിൽ നിന്ന് തെക്കോട്ടും വടക്കോട്ടും 90 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വടക്കോട്ടും തെക്കോട്ടും 90 ഡിഗ്രി വരെ അക്ഷാംശങ്ങൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 90 വടക്ക് അക്ഷാംശത്തെ ഉത്തര ധ്രുവം എന്നാണ് പറയുന്നത്. 90 ഡിഗ്രി വടക്ക് അക്ഷാംശത്തെ എന്താണ് പറയുന്നത്? അത് ഉത്തര ധ്രുവം എന്നാണ് പറയുന്നത്. അതേപോലെ 90 ഡിഗ്രി തെക്ക് അക്ഷാംശത്തെ ദക്ഷിണ ധ്രുവം എന്നും വിളിക്കുന്നു. ഇത് 0 ഡിഗ്രി അക്ഷാംശമാണ് ഭൂമധ്യരേഖ. ഭൂമധ്യരേഖയ്ക്ക് വടക്കോട്ടും തെക്കോട്ടുമുള്ള ഇതിന് സമാന്തരമായി വരയ്ക്കുന്നതാണ് അക്ഷാംശ രേഖകള്. അതിൽ 90 ഡിഗ്രി അക്ഷാംശത്തെ എന്താണ് പറയുന്നത്? അത് ഉത്തര ധ്രുവമെന്നും 90 ഡിഗ്രി തെക്ക് അക്ഷാംശത്തെ എന്താ പറയുന്നത്? അത് ദക്ഷിണ ധ്രുവം എന്നുമാണ് വിളിക്കുന്നത്. അക്ഷാംശ രേഖകൾക്ക് ലംബമായി ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും യോജിപ്പിച്ച് വരച്ചിരിക്കുന്ന രേഖകളാണ് രേഖാംശ രേഖകൾ. അക്ഷാംശ രേഖകൾക്ക് ലംബമായിട്ട് ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും യോജിപ്പിച്ച് വരയ്ക്കുന്ന രേഖകളാണ് രേഖാംശ രേഖകൾ. ഇവയും ഡിഗ്രി അളവിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അക്ഷാംശ രേഖകളും ഡിഗ്രി അളവിലാണ്, അതേപോലെ തന്നെ രേഖാംശ രേഖകളും ഡിഗ്രി അളവിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭൂമിയുടെ ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകളാണ് രേഖാംശ രേഖകൾ. ഭൂമിയുടെ ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകളാണ് രേഖാംശ രേഖകൾ. ഭൂപടം, ഗ്ലോബ് എന്നിവ ഉപയോഗപ്പെടുത്തി ഒരു സ്ഥലത്തിന്റെ സ്ഥാനനിർണ്ണയം നടത്തുന്നത് അക്ഷാംശ രേഖാംശ രേഖകളെ അടിസ്ഥാനമാക്കിയാണ്. ഭൂപടം, ഗ്ലോബ് എന്നിവ ഉപയോഗപ്പെടുത്തി ഒരു സ്ഥലത്തിന്റെ സ്ഥാനനിർണ്ണയം നടത്തുന്നത് അക്ഷാംശ രേഖാംശ രേഖകളെ അടിസ്ഥാനമാക്കിയാണ്. അംഗീകൃത അടയാളങ്ങളും ചിഹ്നങ്ങളും. ഭൗമോപരിതലത്തിലെ വിവിധ സവിശേഷതകളായ പർവ്വതങ്ങള്, പീഠഭൂമികള്, സമതലങ്ങള്, ജലാശയങ്ങള്, ഗതാഗത മാർഗങ്ങള്, പാർപ്പിടങ്ങള്, കൃഷിയിടങ്ങള് മുതലായവ ഭൂപടങ്ങളിൽ അന്തർദേശീയമായി അംഗീകരിച്ച നിറങ്ങളും ചിഹ്നങ്ങളും ഉപയോഗിച്ചാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഭൂമോപരിതലത്തിലെ വിവിധ സവിശേഷതകളാണ് പർവ്വതങ്ങള്, പീഠഭൂമികള്, സമതലങ്ങള്, ജലാശയങ്ങള്, ഗതാഗത മാർഗങ്ങള്, പാർപ്പിടങ്ങള്, കൃഷിയിടങ്ങള്. ഇവയൊക്കെ ഭൂപടങ്ങളിൽ അന്തർദേശീയമായി അംഗീകരിക്കപ്പെട്ട നിറങ്ങളും ചിഹ്നങ്ങളും ഉപയോഗിച്ചിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇനി എന്താണ് സൂചിക? ഭൂപട വായനയ്ക്കുള്ള ഒരു മാർഗമാണ് സൂചിക. ഭൂപട വായനയ്ക്കുള്ള ഒരു മാർഗമാണ് സൂചിക. ഭൂപടങ്ങളിലെ നിറങ്ങളും ചിഹ്നങ്ങളും എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് കാണിക്കുന്നതാണ് സൂചിക. ഈ ഭൂപടങ്ങളിലെ നിറങ്ങളും ചിഹ്നങ്ങളും ഉണ്ടല്ലോ, അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് കാണിക്കുന്നതാണ് ഈ സൂചിക എന്ന് പറയുന്നത്. ഈ സൂചിക ഉപയോഗിച്ചാണ് ഭൂപടങ്ങളുടെ സവിശേഷതകൾ മനസ്സിലാക്കുന്നത്. ഈ ഭൂപടങ്ങളുടെ സവിശേഷതകൾ മനസ്സിലാക്കണമെങ്കിൽ സൂചിക വേണം. സൂചിക ഉപയോഗിച്ചാണ് ഭൂപടങ്ങളുടെ സവിശേഷതകൾ മനസ്സിലാക്കുന്നത്. മുകളിൽ വിശദീകരിച്ച ഘടകങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് വ്യക്തവും കൃത്യവുമായ ഭൂപടങ്ങൾ. നമ്മൾ 6 അവശ്യ
ഘടകങ്ങളെ പറ്റി മനസ്സിലാക്കി. 6 ഉണ്ട്. അത് ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് വ്യക്തവും കൃത്യവുമായിട്ടുള്ള ഭൂപടങ്ങള്. ഈ ഒരു ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു ചാപ്റ്ററുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും താങ്ക് യു.